നമസ്കാരം. കോട്ടയം ഇടുക്കി ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളായ കൂട്ടിക്കൽ, കൊക്കയാർ ഗ്രാമപഞ്ചായത്തുകളിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കനത്ത മഴയും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായി. ഏതാണ്ട് 13ഓളം ആളുകൾ മരിക്കുകയും നിരവധി ആളുകൾ ഭവനരഹിതരാവുകയും ചെയ്തത് കേരളം അറിഞ്ഞതാണ്. സംസ്ഥാന സർക്കാരിൻ്റെയും സന്നദ്ധ സംഘടനകളുടെയും അതിശക്തമായ ഇടപെടലുണ്ടായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയി. എന്നാൽ മാസങ്ങൾ പിന്നിട്ടപ്പോൾ ആ ദുരിതത്തിൽ നിന്നും കരകയറാൻ കഴിയാതെ ഈ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും നിരവധി പേർ കൈകാലിട്ടടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വീട് പൂർണ്ണമായി തകർന്നവർക്ക് 4 ലക്ഷവും ഭാഗികമായി തകർന്നവർക്ക് അതിനേക്കാൾ താഴെയുള്ള തുകയും സർക്കാർ കൊടുക്കുന്നു. ഭക്ഷണവും മറ്റ് സാധനങ്ങളും സന്നദ്ധ സംഘടനകൾ വാങ്ങിക്കൊടുക്കുന്നു. എന്നാൽ കൃഷിഭൂമിയിലൂടെ മുഴുവൻ ഉരുൾപൊട്ടി എല്ലാം ഒലിച്ചു പോയവർക്ക്, ഉപജീവന മാർഗങ്ങളെല്ലാം തടഞ്ഞവർക്ക്, സാങ്കേതികമായ പ്രശ്നങ്ങൾ മൂലം നഷ്ടപരിഹാരം കൊടുക്കാൻ വകുപ്പൊന്നുമില്ല. അങ്ങനെ ഈ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെ അനേകം പേരാണ് പട്ടിണിയിലായത്. അവരെ സഹായിക്കാൻ സർക്കാരിന് പരിമിതികളുണ്ട്. കാരണം സർക്കാർ എഴുതി വെച്ചിരിക്കുന്ന നിയമത്തിൽ അത് ബാധകമല്ല. ഉദാഹരണത്തിന്, ഒരു വീട് അതിശക്തമായി ഈ ദുരന്തത്തിൽ നേരിട്ടു എന്ന് കരുതും. പക്ഷെ വീട് തകർന്നിട്ടില്ല. അതുകൊണ്ട് ആ വീട് മാറ്റിക്കൊടുക്കാൻ സർക്കാർ സംവിധാനം ചെയ്യില്ല. പക്ഷെ ആ വീട്ടിൽ താമസിക്കാൻ വീട്ടുകാർക്ക് ഭയമാണെങ്കിൽ എന്തു ചെയ്യും? അങ്ങനെ ഈ ഗ്രാമങ്ങളിലെ നിരവധി പേർ പട്ടിണിയിലായപ്പോൾ, എല്ലാ സന്നദ്ധ സംഘടനകളും മാറിപ്പോയപ്പോഴാണ് ഏതെങ്കിലും തരത്തിൽ ആ നാടിനെ സഹായിക്കുമോ എന്ന ചോദ്യവുമായി ചിലർ ഞങ്ങളെ സമീപിച്ചത്. ഞങ്ങളപ്പോൾ ചെയ്തത്, മറുനാടൻ്റെ തന്നെ 2 സന്നദ്ധ സംഘടനകൾ, ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷനും കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആവാസും. ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ മറുനാടൻ്റെ സഹോദര സ്ഥാപനമായ ബ്രിട്ടീഷ് മലയാളിയുടെ ലേബലിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ്. ആവാസ് നേരിട്ട് മറുനാടൻ്റെ ലേബലിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയും. സാമൂഹ്യക്ഷേമം മുൻനിർത്തി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന കുറച്ചു പേരാണ് അതിൻ്റെ ട്രസ്റ്റിമാർ. ബ്രിട്ടീഷ് മലയാളിയിലൂടെ ബ്രിട്ടനിലെ മലയാളികളോട് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ 9 ലക്ഷം രൂപ, 9,000 പൗണ്ടാണ് ബ്രിട്ടനിലെ മലയാളികൾ ഈ നാടിനെ സഹായിക്കാൻ വേണ്ടി നൽകിയത്. മറുനാടനിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ട് ചില വീഡിയോകൾ ചെയ്തത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ഏതാണ്ട് 9 ലക്ഷം രൂപ മറുനാടൻ പ്രേക്ഷകരും ഞങ്ങൾക്ക് നൽകി. അങ്ങനെ ഈ 9ഉം 9ഉം 18 ലക്ഷം രൂപ അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ ഗ്രാമത്തിൽ തന്നെ എത്തി കൈമാറുകയുണ്ടായി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾ വെറുതെ ഒരു കൊട്ടക്കണക്ക് പറയുന്നതല്ല, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ സഹിതമാണ് ഞങ്ങൾ ഇത് പറയുന്നത്. ഞങ്ങൾക്ക് കിട്ടിയ മുഴുവൻ തുകയും ഞങ്ങൾ ആ നാട്ടിലെ ജനങ്ങൾക്ക് കൈമാറുകയായിരുന്നു. ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഫണ്ട് വിതരണത്തിന് വേണ്ടി ഒന്നും ഞങ്ങൾ ഒരു പൈസ പോലും ചെലവാക്കിയിട്ടില്ല. എല്ലാ പണവും നാട്ടുകാർക്ക്, അതായത് 23 വ്യക്തികൾക്കും കുടുംബശ്രീ ഹോട്ടലിനുമായി വിവിധ തുകകൾ 50,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ പലതരത്തിലായി വിഭജിച്ച് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കൂട്ടിക്കലിലെ പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ദീർഘകാലമായി എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ദുഃഖവെള്ളിയാഴ്ച മലയാറ്റൂർ മല കയറാൻ പോകുന്നതിന് മുമ്പായി ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്ത് ഈ ഫണ്ട് കൈമാറ്റത്തിന് നേതൃത്വം കൊടുത്തു. ഒപ്പം പൂഞ്ഞാർ MLA സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ പങ്കെടുത്തു, അധ്യക്ഷനായിരുന്നു. കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് PS സജിമോൻ, അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരെ, മറ്റു പലരും ആ പരിപാടിയിൽ പങ്കെടുത്തു. ഒപ്പം മറുനാടൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാനും ആ പരിപാടിയിൽ പങ്കെടുത്തു. ആവാസിന്റെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ മിനി മോഹനനെ, ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷന്റെ മുൻ ചെയർമാൻമാരായ ടോമിച്ചൻ കൊഴുവിനാൽ, ഷാജി ലൂക്കോസ് തുടങ്ങിയവരൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തു. എന്തായാലും ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച പണം നേരിട്ട് ജനങ്ങളെ ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ കൈമാറിയ 18 ലക്ഷം രൂപ കൊണ്ട് അവരുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും മെച്ചമുണ്ടാവട്ടെ എന്ന് കരുതുന്നു. മറുനാടൻ വളരെ അപൂർവമായി മാത്രമേ പ്രേക്ഷകരോട് സാമ്പത്തിക സഹായം ചോദിക്കാറുള്ളൂ. അങ്ങനെ ലഭിക്കുന്ന പണത്തിൻ്റെ കണക്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ സഹിതം ഞങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. കാരണം അതിൽ 1 രൂപ പോലും മറ്റൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്ന് വാശിയുള്ളത് കൊണ്ടാണ് ഇക്കുറിയും ഞങ്ങൾ അത് ചെയ്തു. നിങ്ങളുടെ സഹായത്തിന്, സ്നേഹത്തിന് നന്ദി പറയുന്നു. ഇനിയും ഇത്തരമൊരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾ സഹായം ചോദിക്കും. അപ്പോൾ ഞങ്ങളെ സഹായിക്കുക. പൂർണ്ണമായും സുതാര്യമായി ഞങ്ങൾ ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതാണ്. ഒരു പണം പോലും പരിപാടി നടത്തിപ്പിൻ്റെ പേരിലോ അല്ലെങ്കിൽ ചാരിറ്റി നടത്തിപ്പിൻ്റെ പേരിലോ മാറ്റുകയില്ല എന്നതാണ് ഞങ്ങളുടെ ദൃഢപ്രതിജ്ഞ. ആ പരിപാടിയിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി കാണുക. കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് 10 കോടി രൂപ കൊടുക്കാൻ കഴിയുമെന്ന് പറയാൻ തീർച്ചയായിട്ടും ഈ സംഘടനയോട്
രക്ഷപ്പെടും. പൊതുസമൂഹത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഒരു വലിയ രൂപമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ എത്തേണ്ടവരിൽ അർഹരായവരിൽ ആ തുക എത്തിച്ചു കൊടുക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.